ലോകത്ത് ചില ജീവികളെ കാണാൻ പോലും കഷ്ടമാണ്. ഇന്ന് നമുക്ക് നോക്കാം ടോപ്പ് 5 റെയർ ആനിമൽസ്. നമ്പർ 5 എക്സലോട്ടിൽ, സ്മൈൽ ഫേസ് ഉള്ള വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന അത്ഭുതം. നമ്പർ 4 ഒക്കാപ്പി, ജിറാഫിന്റെ ബന്ധു പക്ഷേ കുതിര പോലെ തോന്നും. നമ്പർ 3 പാങ്കോലിൻ, സ്കെയിൽ കൊണ്ട് പൊതിഞ്ഞ വാക്കിംഗ് പൈൻകോൺ. നമ്പർ 2 ഐ, മഡഗാസ്കറിലെ ഫണ്ണി ലുക്കിംഗ് നൈറ്റ് ആനിമൽ. നമ്പർ 1 പിങ്ക് ഡോൾഫിൻ, ആമസോൺ നദിയിൽ മാത്രം കാണുന്ന പിങ്ക് നിറമുള്ള ഡോൾഫിൻ. നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വിലയേറിയ ജീവി ടിബറ്റൻ മസ്റ്റിഫ് നായ ആണ്. ഒരു പപ്പി പോലും 10 കോടി രൂപ വരെ വിലയുണ്ട്. ആനിമൽസിനെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫേവറേറ്റ് ആനിമലിനെ കമൻറ്റിൽ പറയൂ.